हलो गाइस एल्लावर्क्कुम यूट्यूब चानल आय ओरु मलनाडन व्लोगिलेक्क स्वागतम। इन्नु नम्मळ्ळत वयनाड जिल्लयिले अम्बलवयलिल स्थिति चेय्युन्न हेरिटेज म्यूसियत्तिलाण। പക്ഷെ നമ്മൾ ഇന്ന് വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി വേഗം സബ്സ്ക്രൈബ് ചെയ്യുക। തൊട്ടടുത്ത ഒരു ബെൽ ഐക്കൺ ഉണ്ട്, അത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റൂ। ഇനി നമ്മൾ എന്ത് ചെയ്യാം, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം। നമ്മളിത് പൈതൃക ഗാലറിയുടെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്। അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാട് ജില്ലയിലെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്ന ഉപകരണങ്ങളും അതുപോലെ തന്നെ വസ്തുക്കളും ഒക്കെയാണ് ഈ ഒരു ഗാലറിയിൽ പിന്നെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് കേട്ടോ। ഒരുപാട് വർഷങ്ങളായിട്ട് ഉള്ള പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ ഒരു ഗാലറി എന്ന് പറയുന്നത്। അപ്പോൾ ഇവിടെ ഓരോ വസ്തുക്കളും നാല് ഗാലറികളിലായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്। അപ്പോൾ ഒന്നാമത്തെ ഗാലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോത്ത സ്മൃതിയാണ്। അപ്പം ബാക്കി ഗാലറിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് പോകും വഴി നമുക്ക് പറയാം। നാല് ഗാലറി ഉണ്ട്, അത് ഓർക്കുക। ഒന്നാമത്തെ ഗോത്രസ്മൃതിയാണ്। അപ്പോൾ നമുക്ക് ആദ്യം ഗോത്രസ്മൃതിയിലേക്ക് പോയിട്ട് ബാക്കി ഗാലറികൾ നമുക്ക് പോകും വഴി നമുക്ക് എന്തെങ്കിലും പരിചയപ്പെടാം, ഓക്കെ। അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ എടക്കൽ ഗുഹയിലെ കൊത്തുചിത്രങ്ങളാണ് കേട്ടോ। അപ്പോൾ നമ്മൾ എന്തായാലും എടക്കൽ ഗുഹയത്തെ ഒരു വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും। ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട് എടക്കൽ ഗുഹയിൽ പോകുമെന്നുള്ളത്। അപ്പം എന്തായാലും പോകും, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഇടുന്നതായിരിക്കും। അതുപോലെ ഈ കാണുന്നത് തവരുപ്പുറപ്പാറയിലെ കൊത്തുചിത്രങ്ങളാണ്। നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് കേട്ടോ ഇതേ, അതുപോലെ ഇവിടെ ഒരു സെറ്റ് ചെയ്തിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൂറിസ്റ്റ് മാപ്പ് ഓഫ് വയനാടാണ്। വയനാട്ടിലെ എവിടെയൊക്കെ നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടോ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മാപ്പിനകത്തുള്ളത്. അപ്പോൾ ദേ ഒന്നാമത്തെ നമ്മുടെ ഗോത്രസ്മൃതിയിലേക്ക് നമ്മൾ പോവാണ്। നമ്മൾ ഒന്നാമത്തെ ഗാലറിയിലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്। അപ്പോൾ ഈ ഒരു ഗോത്രസ്മൃതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ട് കാലത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഉപവീണ്ട ഉപകരണങ്ങൾ അതുപോലെ തന്നെ വസ്തുക്കളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹം ഈ ഒരു കാഴ്ചയിലേക്ക് വേഗം പോവാം. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മീൻകൊട്ടകളാണ്, മീനുകളെ ഇതാക്കാൻ വേണ്ടിയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കെണിയായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഒക്കെയാണ് കേട്ടോ അത്. ഈ കാണുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർഷികമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് മുള കൊണ്ടുണ്ടായിരിക്കുന്നത്, അതുപോലെ തന്നെ വലിയ വലിയ മുറങ്ങൾ ഒക്കെയാണ് ഈ ഒരു ഇതിൽ കാണാൻ പറ്റുന്നത്. Thank you.
വയനാട് ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന ഹിന്ദു സംസ്കാര പ്രകാരമുള്ള നന്ദിദേവന്റെ ശിലകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഇതിപ്പോൾ വയനാട് പുൽപ്പള്ളിയില് വിജയ ഹൈസ്കൂൾ വളപ്പിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന നന്ദികളുടെ പ്രതിമയാണ് കേട്ടോ. അതുപോലെ ഇത് മാടമ്പി വിളക്ക് അതുപോലെ തന്നെ സർപ്പക്കല്ലൊക്കെയാണ്. ഏകദേശം ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് ക്രിസ്തു 16-ാം ശതകത്തിലാണ്. നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വയനാട് ജില്ലയിൽ പല പ്രദേശങ്ങളിലായിട്ട് ശേഖരിച്ചിരിക്കുന്ന 15 തരം മണ്ണിനങ്ങൾ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഞാനും വളരെയധികം ഒരു സന്തോഷത്തിലാണ്. കാരണം ഒരുപാട് 15 മണ്ണിനങ്ങൾ ഈ ഒരു പ്രദേശത്ത് ഞാൻ ജീവിക്കുന്ന വയനാടിൻ്റെ സ്ഥലത്തുണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു മണ്ണിനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ ഈ ഒരു ചില്ലുകളിലൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ആട്ടോ ഞാൻ പറഞ്ഞ 15 തരം മണ്ണുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഇതുള്ളത്. ഇവിടെ എക്കൽ മണ്ണ്, അതുപോലെ തന്നെ മലയോര മണ്ണ്, വെട്ട് മണ്ണ്, അതുപോലെ തന്നെ എന്താ നമ്മുടെ വനമണ്ണ് തുടങ്ങി നിരവധി മണ്ണുകളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഒരു വിഷ്വൽ എടുക്കാം കേട്ടോ. ഗോത്രസ്മൃതിയുടെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു, ഇനി നമ്മൾ കാണാൻ പോകുന്ന ഏതാ വീരസ്മൃതിയാണ്. അപ്പൊ 2-ാമത്തെ ഗാലറി എന്ന് പറയുന്ന വീരസ്മൃതിയാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു നമ്മുടെ ഗാലറിയില് ഉൾപ്പെടുത്തിയിരിക്കുന്ന എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീരക്കല്ലുകളാണ് കേട്ടോ. വീരക്കല്ലുകളെ കുറിച്ച് പിന്നെ എന്റെ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂ കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, നമ്മൾ പഴശ്ശി സ്മാരകത്തിൽ പോയപ്പോൾ വീരക്കല്ലുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെയുള്ളത് കുറച്ച് വലിയ വീരക്കല്ലുകളാണ് കേട്ടോ. വീരക്കല്ലുകൾ ഒന്നും കൂടെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം, നമ്മുടെ പണ്ട് കാലങ്ങളിലും യുദ്ധങ്ങളിലൊക്കെ പോരാടിയ ധീരന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്മരണയ്ക്കായി നാട്ടുന്ന കല്ലുകളാണ് വീരക്കല്ലുകൾ. അപ്പം അതൊക്കെയാണ് ഇവിടെ ഇവിടുത്തെ പല സ്ഥലങ്ങൾ, നമ്മുടെ വയനാട്ടിൽ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയിരിക്കുന്ന വീരക്കല്ലുകളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് കാണാം. കാണാൻ പോകുന്നത് ദേവസ്മൃതി എന്ന് പറഞ്ഞാൽ 3-ാമത്തെ ഗാലറിയിലേക്കാണ്. അപ്പം അവിടേക്കുള്ള വിശേഷങ്ങൾ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതിലും നന്നായിട്ടായിരിക്കും ഇനി അടുത്തത് ഉണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോ ഈ ഒരു ഗാലറിയിലുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വയനാട് ജില്ലയിൽ പല ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും അതുപോലെ തന്നെ കാവുകളിലൊക്കെ പിന്നെ പ്രതിഷ്ഠിച്ച ദേവന്മാരുടെയും ദേവതകളുടെയും ഒക്കെ ഒരു പ്രതിഷ്ഠയാണ് ഈ കാണുന്നത് കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ദേവതകളുടെയൊക്കെയാണ്. അപ്പൊ ആ ഒരു ഗാലറിയാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവസാനത്തെ ഗാലറിയിലേക്ക് പോവാണ്ടോ, അതായത് ജീവനസ്മൃതിയിലേക്കാണ് നമ്മളിനി പോകുന്നത്.
നമ്മളെ ജീവനസമിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു ഗാലറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാടൻ ഗ്രാമീണതയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ കാർഷിക വൃത്തിയുടെയൊക്കെ ഉള്ള അടയാളപ്പെടുത്തുന്ന നമ്മുടെ വസ്തുക്കളും കാര്യങ്ങളൊക്കെയാണ്. നമുക്കപ്പോൾ ഇത് എന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഹാശിലായുഗത്തിലെ മൺപാത്രങ്ങൾ അതുപോലെ തന്നെ കൺമഴുകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ടുകാലത്തെ വ്യത്യസ്തങ്ങളായ ശിലകളൊക്കെയാണ്, രൂപങ്ങളൊക്കെയാണ്. ഈ കാണുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ ആൾക്കാർ ഉപയോഗിച്ചിരിക്കുന്ന, അതായത് സ്ത്രീകളൊക്കെ ഉപയോഗിച്ചിരുന്നിരിക്കുന്ന മാലകള് വളകള് ഒക്കെയാണ്. ഇത് ഇവിടെ കണ്ടോ, അതെ കാശിന്റെ വെച്ചിട്ടുള്ള, പണ്ട് കാലത്തെ കാശിന്റെ ഒക്കെ വെച്ച്, 25 പൈസേന്റെ ഒക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നൊരു രസാ കാണാൻ വേണ്ടിട്ട് എന്നറിയാം, ഇവിടെ വന്ന് കാണുമ്പോഴേ ഇതിന്റെ ഒരു ഭംഗി അറിയുള്ളൂ. അപ്പൊ ഇതൊക്കെ വന്ന് കൈവളകളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മലുകളാണ് കേട്ടോ, പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്തിരിക്കുന്ന കമ്മലുകളാണ്. ഇപ്പം ആ ഒരു കറുത്ത കുരുക്കളുടെ അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ചാടിക്കുരുമൊക്കെ വെച്ചിട്ടാണ് അവരിപ്പോൾ ഉള്ള ആദിവാസി വിഭാഗക്കാരൊക്കെ, ഗോത്രവിഭാഗക്കാരൊക്കെ കമ്മലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും കാണാം നമുക്ക്, എന്തായാലും അവരുടെ ഗോത്രവിഭാഗക്കാരുടെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ഇടാവുന്നതാണ്. ഈ കാണുന്നതും രൂപങ്ങളാണ് കേട്ടോ, പണ്ട് കാലങ്ങളിലത്തെ രൂപങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ പണ്ട് കാലങ്ങളിൽ യൂസ് ആക്കിയിരിക്കുന്ന നമ്മുടെ ആയുധങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ കത്തിയമ്പ്, കുന്തം, വിൽക്കണി, ഉറുമി തുടങ്ങിയ ഒരുപാട് അമ്പും വില്ലും ഒക്കെ അതേ ഇവിടെ കാണാം. അതുപോലെ ഇത് പണ്ട് കാലങ്ങളിൽ യൂസ് ആക്കിയിരിക്കുന്ന വാദ്യോപകരണങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഇവിടെ നമ്മുടെ ചീനം, കുഴല്, തുടി കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ പണ്ട് കാലങ്ങളിലെ വീട്ടുപകരണങ്ങളൊക്കെയാണ് കേട്ടോ. അതെ തോക്ക്, തണ്ണിത്തിരിക, ചോറൂറ്റി, ചട്ടുകങ്ങൾ, കോരികൾ, മുക്കി, അങ്ങനെ തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ ഇവിടെ കാണാം. അമ്പലവയലിലുള്ള ഹെറിറ്റേജ് മ്യൂസിയത്തിലാണ്. ഇതുപോലെ പുതിയ വീഡിയോസ് ആണ് ഇനിയും വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.